അയില വറുത്തത് കഴിച്ചാൽ എങ്ങനെയുണ്ടോ? പൊരിച്ചിങ്ങനെ അടിപൊളിയായിരിക്കും. നല്ല അയില എടുത്ത് ഇങ്ങനെ വരഞ്ഞ് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ല വെളിച്ചെണ്ണയിൽ വേപ്പിലേക്ക് ഇട്ട് കഴിച്ചാൽ ഇങ്ങനെയുണ്ടോ? സെറ്റ് അടിപൊളിയാക്കി. വേണ്ട എന്നാ പോയി അയില മേടിച്ചിട്ട്. അപ്പൊ മീനില്ലേ? ഞാൻ പോകണ്ടടി. കുഴപ്പമില്ല, സൺസ്ക്രീൻ ഇട്ട്. സൺസ്ക്രീൻ ഇട്ട് ടാൻ അടിക്കുക. എടാ, അതിന് റൈറ്റ് സൺസ്ക്രീൻ യൂസ് ചെയ്താൽ റൈറ്റ് പ്രൊട്ടക്ഷൻ കിട്ടും. അത് കണ്ടുപിടിക്കാനായിട്ട് ഒരു ഫിൽറ്റർ യൂസ് ചെയ്യാം. ആദ്യം ഒരു സൈഡിൽ നീ യൂസ് ചെയ്യുന്ന റെഗുലർ സൺസ്ക്രീൻ, മറ്റേ സൈഡിൽ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ യൂസ് ചെയ്യാം. ഈ ബ്ലാക്ക് ഇന്റൻസിറ്റി കണ്ടു കഴിഞ്ഞാൽ അറിയാം ഏതാണ് കൂടുതൽ പ്രൊട്ടക്ഷൻ തരും. ഇതാണ് ലാക്മേന്റെ സൺ എക്സ്പെർട്ട് ഡ്രൈ മാറ്റ് ഫ്ലൂയിഡ് സൺസ്ക്രീൻ. ഇത് SPF 50 PA4+ ആണ്. നോൺ സ്റ്റിക്കി ആൻഡ് നോൺ ഓയിലി ഓൾസോ. ഇതിൽ 1% നിയാസിനമൈഡും സെറമൈഡും ഉണ്ട്. ഇത് നോൺ കോമഡോജനിക് ആണ്. അതുകൊണ്ട് തന്നെ ലോ റിസ്ക് ഓഫ് ആക്നെ ആൻഡ് ബ്രേക്ക്ഔട്ട്സ്. സോ പാസ്റ്റ് സ്കിന്നിന്റെ ഡാമേജ് മാറ്റിയിട്ട് ഫ്യൂച്ചർ സ്കിന്നിനെ പ്രൊട്ടക്ട്. ഇതിന്റെ പ്രോഡക്റ്റ് purple.com അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഈ QR സ്കാനർ സ്കാൻ ചെയ്താൽ പ്രോഡക്റ്റ് വാങ്ങാം. LFS UNBO X35 യൂസ് ചെയ്താൽ 35% ഓഫ്.